ബ്രാൻസോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് ചുള്ളിക്കോട് എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയും അതിന് തൊട്ടടുത്ത് തന്നെ മഴക്കാലത്ത് മാത്രം കാണപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടവും തേടിയുള്ള യാത്രയാണിന്ന്. നല്ല വെളിച്ചമുള്ള ടോർച്ചുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ ധൈര്യമായി നമുക്ക് ഈ ഗുഹക്കുള്ളിലേക്ക് കടന്നു ചെല്ലാം. ഗുഹക്കുള്ളിലെ ഇരുട്ടിലെ കാഴ്ചകളിലേക്ക് ശേഷം വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു ദൃശ്യവും. ഇവിടെ 3 ഗുഹകളാണ് ഉള്ളത്. ഒരു ഗുഹക്കുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനുള്ളിൽ നിന്ന് തന്നെ തൊട്ടടുത്തുള്ള ഗുഹയിലേക്കും നമുക്ക് കടന്നു ചെല്ലാനാവും. കൂരിരുട്ടും വവ്വാലുകളും പാമ്പുകളുമൊക്കെ ഉള്ളതിനാൽ ഒരൽപ്പം ഭീതിജനകം തന്നെയാണ് ഈ ഗുഹക്ക് ഉൾവശം. ഇവിടെ കാണുന്ന ഈ ഗുഹക്കുള്ളിൽ ഏറ്റവും താഴെയായി ഒരു ചെറിയ അറകൂടയുള്ളതായി നമുക്ക് കാണാം. അതിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ തൊട്ടു താഴെ ഒരു കസേരയും മൺകൊണ്ടുണ്ടാക്കിയ കസേരയും ഒരു കട്ടിലും കാണാം എന്ന് എൻ്റെ കൂടെയുള്ള ഈ സുഹൃത്തുക്കൾ പറയുന്നു. കുന്നും മലകളും മയിലുകളും കുരങ്ങന്മാരുമെല്ലാം നിറഞ്ഞ അതിമനോഹരമായ ഒരു പ്രദേശമാണ് കീഴ്ശ്ശേരി. ആ കാഴ്ചകളിലേക്ക്